വിശുദ്ധ ഖുർആനിലെ പതിനേഴാമത്തെ അധ്യായമാണ് അൽ ഇസ്റാ. ആ അധ്യായത്തിലെ രണ്ട് സൂക്തങ്ങൾ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട സൂക്തങ്ങളാണ്. അല്ലാഹു വിധിച്ചിരിക്കുന്നു, അല്ലാഹുവിന്റെ കൽപ്പനയുണ്ട് എന്ന് പറഞ്ഞ് ആരംഭിക്കുന്ന മർമ്മപ്രധാനമായ ഒട്ടേറെ നിർദ്ദേശങ്ങളും കൽപ്പനകളും 23-ാമത്തെ ആയത്ത് മുതൽ സൂറത്തുൽ ഇസ്റായിൽ കാണാൻ കഴിയും. ബഖല റബ്ബുക, നിന്റെ നാഥൻ വിധിച്ചിരിക്കുന്നു, അല്ലാ താഴ്വുതു ഇല്ലാം ഇയ്യാഹു, അവനെ അല്ലാതെ നിങ്ങളാരും ഇബാദത്ത് ചെയ്യാൻ പാടില്ല. ഇബാദത്ത് അല്ലാഹുവിന് മാത്രം. തൗഹീദിന്റെ ഏറ്റവും പ്രധാന വശം അതാണ്. അതിന്റെ തൊട്ടുടനെ അല്ലാഹു പറയുന്നത് വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് നന്മ ചെയ്യണം എന്നാണ്. പിന്നീട് രണ്ടാമത് പറഞ്ഞ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട വിഷയമാണ് അല്ലാഹു വിശദീകരിക്കുന്നത്. ഇമ്മാ യബ്ലുഗന്ന ഇന്ദകൽ കിബർ അഹദുഹുമാ വകിലാഹുമാ, അവരിൽ ഒരാളോ അല്ലെങ്കിൽ രണ്ടാളോ പ്രായമായി വാർദ്ധക്യം ബാധിച്ച് നിന്നോടൊപ്പം ഉണ്ടെങ്കിൽ, നന്നായി വയസ്സായ ഉപ്പയോ ഉമ്മയോ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ, പല തഹുല്ലഹുമ ഉപ്പിൻ, അവരോട് ഛേ എന്ന് പോലും പറഞ്ഞു പോയത്, ഒട്ടും നീരസത്തോടെ അവരോട് പെരുമാറരുത്. അതാണ് അതിന്റെ ഉദ്ദേശം. ഛേ എന്നൊരു വാക്കല്ല, ആ വാക്കൊരു നീരസത്തിന്റെ വാക്കാണ്. അവർക്ക് നീരസവും അലോസരവും ഉണ്ടാക്കുന്ന ഒന്നും നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകരുത്. പല തൻഹർഹുമ, അവരോട് പരുഷമായി നിങ്ങൾ സംസാരിക്കരുത്. വക്കുല്ലഹുമ ഔലം കരീമ, അവർ രണ്ടുപേരോടും നിങ്ങൾ ആദരവോടെ സംസാരിക്കണം. 24-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നത് വക്കുല്ലഹുമ ജനാഹദുബിന റഹ്മ, കാരുണ്യത്തിന്റെ ചിറക് നിങ്ങൾ രണ്ടുപേർക്കും വിനയത്തോടെ താഴ്ത്തി കൊടുക്കണം. നിങ്ങളുടെ കാരുണ്യത്തിന്റെ ചിറക് വളരെ വിനയത്തോടെ നിങ്ങൾ മാതാപിതാക്കൾക്ക് താഴ്ത്തി കൊടുക്കണം. ആ ചിറകിന്റെ അടിയിലായിരുന്നു ഒരു കാലത്ത് നിങ്ങൾ വസിച്ചത്. ആ ചിറകിന്റെ തണലിലാണ് നിങ്ങൾ എഴുന്നേറ്റ് നിന്നത്. അവർ ശ്രദ്ധിച്ചത് കൊണ്ടാണ് നിങ്ങൾ നിങ്ങളായത്. അതിനാൽ നിങ്ങൾ അവർ വാർദ്ധക്യത്തിലേക്കെത്തിയാൽ കാരുണ്യപൂർവം വിനയത്തിന്റെ ചിറക് അവർക്ക് താഴ്ത്തി കൊടുക്കണം. വഖുൽ, എന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം, റബ്ബിർഹംഹുമ കമാ റബ്ബയാനി സഗീറ, ചെറുപ്പത്തിൽ അവരിരുവരും എന്നെ പോറ്റി വളർത്തിയതുപോലെ അവരോട് നീ കരുണ കാണിക്കണമേ എന്ന്. അവരോട് എങ്ങനെ കരുണ കാണിക്കണമെന്നാണ് പറയുന്നത്? ഒരു മാനദണ്ഡമാണ്, ഒരു അളവ് പോലാണ്. ഇന്നാലിന്റെ രൂപത്തിൽ എന്ന് പറയാതെ ചെറുപ്പത്തിൽ അവര് എന്നെ പോറ്റി വളർത്തിയതുപോലെ എന്റെ ഉപ്പാക്കും ഉമ്മാക്കും അല്ലാഹുവേ നീ കരുണ ചൊരിയ എന്നാണ്. ചെറുപ്പത്തിൽ നമ്മെ പോറ്റി വളർത്താൻ നമ്മുടെ മാതാപിതാക്കൾ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട്, അവരുടെ കാരുണ്യവും സ്നേഹവും എത്രമേൽ വലുതായിരുന്നു എന്ന് നമ്മുടെ കുട്ടിക്കാലത്തേക്ക് മടങ്ങിപ്പോയി നമുക്കറിയുക സാധ്യമല്ല. പക്ഷെ നമ്മുടെ വീട്ടിൽ വളരുന്ന ചെറിയ കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങളുടെ മാതാക്കളിലേക്ക്, അവർ അനുഭവിക്കുന്ന ത്യാഗത്തിലേക്ക്, പിതാക്കളിലേക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ. ചെറിയ മക്കളെ എത്രമാത്രം ശ്രദ്ധയോടെയും ജാഗ്രതയോടെയും കാരുണ്യത്തോടെയുമാണ് രക്ഷിതാക്കൾ വളർത്തുന്നത് എന്ന്. അതുപോലെയാണ് നമ്മളെയും നമ്മുടെ മാതാപിതാക്കൾ വളർത്തിയത് എന്നറിയാൻ ഇപ്പോഴുള്ള ചെറിയ കുഞ്ഞുങ്ങളെ രക്ഷിതാക്കൾ വളർത്തുന്നത് മാത്രം നോക്കിയാൽ മതി. ചെറിയ മക്കൾ, ആ മക്കൾ വളർന്നു വലുതായും ഒന്നിനു പോന്നവരായി മാറി, അവർക്ക് അധ്വാനിക്കാനുള്ള കരുത്തുണ്ടായി, വരുമാനമായി, അവർ കല്യാണം കഴിച്ച് അവർക്ക് മക്കളായി, അവർ കുടുംബനാഥന്മാരായി. ആ സമയത്ത് അതുവരെ ആ പദവി, ആ പദം അലങ്കരിച്ചിരുന്ന പ്രിയപ്പെട്ട ഉപ്പ ജരാനരകൾ ബാധിച്ച് പ്രായം കൂടി മനസ്സെത്തുന്നിടത്ത് മെയ്യെത്താതെ ശരീരമെത്താതെ പ്രയാസപ്പെടുന്ന സാഹചര്യത്തിൽ ആ ഒരു നിശബ്ദനായി പലതും നോക്കിക്കാണുന്നു. ആ കുടുംബത്തിന്റെ ഏറ്റവും തെറ്റ് നിയന്ത്രിച്ചിരുന്ന, തീരുമാനിച്ചിരുന്ന വ്യക്തി പലതും അറിയുന്നില്ല. ചിലത് മരുമകൾ പറഞ്ഞറിയുന്നു, ചിലത് പേരക്കുട്ടികൾ പറഞ്ഞറിയുന്നു, ചിലത് അറിയുന്നില്ല.
ആ അർത്ഥത്തിലേക്ക് അവരുടെ സ്ഥാനം നഷ്ടപ്പെടുന്ന സാഹചര്യം ഏതെങ്കിലും വീടുകളിൽ ഉണ്ടെങ്കിൽ അവരംഗീകരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. മാതാപിതാക്കളുടെ, പ്രായമായ മാതാപിതാക്കളുടെ മനസ്സിനകത്ത് അസ്വസ്ഥതയുണ്ടാക്കുന്ന, വിഷമം ഉണ്ടാക്കുന്ന ഒന്നും ഉണ്ടാകാൻ പാടില്ല. ഒന്നും അവരെ അത്ര മേഖലയിൽ പരിഗണിക്കണം, അത്ര ജാഗ്രതയോടെ മാതാപിതാക്കളെ നോക്കണം. കുട്ടികളെന്തെങ്കിലും ആവശ്യത്തിന് പണം ചോദിച്ചാൽ കൊടുക്കാനുള്ള വരുമാനം ഉപ്പുപ്പാക്കോ ഉമ്മുമാക്കോ ഒന്നും ഇല്ലാതിരിക്കാം. പക്ഷെ പെർമിഷൻ, തീരുമാനം അതവിടെ അവരുടെ കയ്യിൽ ഏൽപ്പിക്കുന്നു, അവർ കൊടുക്കുന്നു. എല്ലാ അർത്ഥത്തിലും അവരെ ചുറ്റിപ്പറ്റി ഒരു യാത്ര പോകാൻ നിവാദം ചോദിക്കുന്നിടത്ത് വരെ ഉപ്പുപ്പാട് ചോദിക്കും, ഉപ്പ സമ്മതിച്ചാൽ ഞാൻ ഓക്കെ. ഉമ്മുമ്മാട് ചോദിക്കും, ഉമ്മുമ്മാക്കിയ പറഞ്ഞാൽ ഞാൻ ഓക്കെ. നമ്മൾ ഒരു കാര്യം അവരോട് പറയുമ്പോ, ഇപ്പോ കുട്ടി പോണ്ട, അപ്പൊ അതിന് പോണ്ട എന്ന് ഉപ്പുപ്പ് പറയുമ്പോ, ഞാനല്ലേ വിട്ടത്, ഉപ്പോടം ഉണ്ടായിരിക്കും, ഉമ്മോടം ഉണ്ടായിരിക്കും, ഞാനൊരു കാര്യത്തിനാണ് എന്ന് പറയാതെ ഇപ്പൊ പോണ്ട, ഉപ്പ പോണ്ട പറഞ്ഞോ, ഉമ്മ പോണ്ട പറഞ്ഞു, പോണ്ട, അതാ തുടങ്ങി തീർന്നു. ആ കാര്യം നടന്നില്ലെങ്കിലും വേണ്ടില്ല, ഉപ്പുപ്പ് ഇമ്മയും പറഞ്ഞതുപോലെ ചെയ്യുക എന്ന് ജീവിച്ചിരിക്കുന്ന ഉപ്പുപ്പാക്കും ഉമ്മുമാക്കും വില കൊടുത്ത് മാതൃക കാണിച്ചു കൊടുത്താലേ നാളെ നമുക്കും അത് കിട്ടും. കൊടുക്കാത്ത എന്തെങ്കിലും കിട്ടുമെന്ന് ആരെങ്കിലും കരുതുന്നുവെങ്കിൽ അവരേറ്റവും അബദ്ധധാരണയിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ജീവിച്ചിരിക്കുന്നവരുടെ കാര്യത്തിൽ മാത്രമല്ല, ഈ ഉപ്പുപ്പയും ഉമ്മുമ്മയും മരണപ്പെട്ട ശേഷമാണ് ഈ കുഞ്ഞുങ്ങൾ ജനിച്ചതെങ്കിലും ഉപ്പുപ്പയുടെ ഉമ്മുമ്മയുടെയും അന്ത്യവിശ്രമ സ്ഥലം ആ നാട്ടിലുണ്ട്, ഒരു കബർസ്ഥാനിലുണ്ട്. ആ കബർസ്ഥാനിലേക്ക് ഈ മക്കളുടെ കൈപിടിച്ചു പോയി അവരെ കാണാത്ത ഒരു ഉപ്പുപ്പയെ കുറിച്ച്, ഉമ്മുമ്മയെ കുറിച്ച് പരിചയപ്പെടുത്തി അവിടെ വെച്ച്, ആ മണ്ണിൽ, അവരന്തിയുറങ്ങുന്ന മണ്ണിൽ വെച്ച് ആ ഉപ്പുപ്പക്ക് സ്വർഗം കിട്ടാൻ, ആ ഉപ്പുപ്പയുടെ മകുപ്പുറത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ, മക്കളെ പഠിപ്പിച്ച് എത്രമേൽ വലുതായിരുന്നു സ്വന്തം ജീവിതത്തിൽ മാതാപിതാക്കളെന്ന് മാതൃക കൊണ്ട് കാണിച്ചു കൊടുക്കണം മക്കൾക്ക്. മക്കൾക്ക് മാതൃക കാണിച്ചു കൊടുക്കാൻ പലപ്പോഴും തടസ്സമാകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി അവരുടെ കൂടി ഒഴിവുകളാണ്. നമുക്കൊഴിവുള്ളപ്പോ അവർക്കൊഴിവില്ല, അവർക്കൊഴിവുള്ളപ്പോ നമുക്കൊഴിവില്ല. ആ ഒരു പ്രശ്നത്തെ മറികടക്കാൻ പറ്റുന്ന സാഹചര്യമാണ് നമുക്ക് വെക്കേഷനുകൾ. കുട്ടികൾക്ക് സ്കൂളുകളില്ല, നീണ്ട മണിക്കൂറുകൾ അവർ നമ്മുടെ കൂടെയുണ്ട്. അത്തരം സന്ദർഭത്തിൽ സമയത്തിലൊരു സമയം മാറ്റിവെച്ച് ജീവിത മാതൃകകൾ അവർക്ക് കാണിച്ചു കൊടുക്കാൻ നമുക്ക് സാധ്യമാകണം. തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു മകൻ, ആ മകനാണ്, ആ കുഞ്ഞാണ് ഭൂമിയിൽ ഇട്ടേച്ചും വിട്ടേച്ചും പോകുന്ന പ്രധാനപ്പെട്ട സൗഭാഗ്യങ്ങളിൽ, ഏഴ് സൗഭാഗ്യങ്ങളിൽ ഒന്ന്, കബറിലേക്ക് പ്രതിഫലം പെരുമഴയായി പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുന്ന ഏഴ് സൗഭാഗ്യങ്ങൾ ഭൂമിയിൽ ചെയ്തു വെച്ച് പോകണം. അതിലൊന്ന് തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മകനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. നമുക്ക് വേണ്ടി നമ്മുടെ മക്കൾ പ്രാർത്ഥിക്കണമെങ്കിൽ അവർക്ക് മാതൃകയായി നമ്മൾ ഉണ്ടാവണം. നമ്മൾ പ്രാർത്ഥിക്കുന്ന, ജീവിച്ചിരിക്കുകയാണെങ്കിലും അത് വിട്ടുപിരിഞ്ഞവരാണെങ്കിലും അവരുടെ പ്രാർത്ഥന പോലും നമ്മോടൊപ്പമുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, പ്രാർത്ഥിപ്പിക്കുന്ന മാതാപിതാക്കളുണ്ട്. ഉപ്പാക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഉമ്മുമാക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അത് മറക്കല്ലേ. റമദാനിലൊക്കെ അത് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്ന രക്ഷിതാക്കളുണ്ട്. പ്രതിഫലത്തേക്കാൾ ഉത്തരം ഉറപ്പുള്ള സമയമാണ് നോമ്പ് തുറക്കുന്ന സമയം. ഇത് പലതവണ നിങ്ങൾ കേട്ടതാണ്. ആ സമയത്ത് ഉപ്പുപ്പയെ പ്രാർത്ഥനയിൽ ഓർത്തോ, ഉമ്മുമ്മയെ ഓർത്തോ, രണ്ടാൾ ജീവിച്ചിരിക്കുന്നവരല്ല, അല്ലെങ്കിൽ ഒരാൾ ജീവിച്ചിരിക്കുന്നവരല്ല, അല്ലെങ്കിൽ രണ്ടാൾ ജീവിച്ചിരിക്കുന്നവരാണ്, എന്തോ ആവട്ടെ, അവരെ ഓർത്തോ പ്രാർത്ഥനയിൽ ചോദിക്കുന്ന മാതാപിതാക്കൾ, ഇവർ മരണപ്പെട്ടാൽ ഇവരെ പ്രാർത്ഥനയിൽ ഓർക്കാൻ വേറെ ഉപദേശങ്ങളുടെ ആവശ്യമില്ല. നമ്മൾ ഭൂമിയിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളെ വിട്ടേച്ച് പോകുന്നത് മദ്രസയിൽ വിദ്യാഭ്യാസത്തിന് പറഞ്ഞയക്കുന്നതിലൂടെ മാത്രമല്ല, നമ്മൾ അങ്ങനൊരു മാതൃക അവരുടെ മുന്നിൽ സൃഷ്ടിക്കുമ്പോഴാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏഴ് കാര്യങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. സബ്ഹൻ, ഏഴ് കാര്യങ്ങൾ. യജ്രീലിൽ അബ്ദി അജ്റുഹുന്ന വഹുവ ഫീ ഖബ്രിഹി ബഅദ മൗതിഹി, അവയുടെ പ്രതിഫലം മരണപ്പെട്ട് ഖബറിലെത്തിയാലും വന്നുകൊണ്ടിരിക്കും. മൻ അല്ലമ ഇൽമൻ, അറിവ് പഠിപ്പിച്ചാലാണ്, അറിവ് പഠിപ്പിച്ചു കൊടുക്കാനുള്ളതാണ്. ഔ അജ്റ നഹ്റൻ, അല്ലെങ്കിൽ നദി ഒഴുക്കിയാലാണ്, നദി ഉണ്ടാക്കുക. നദികളും കനാലുകളും ഒക്കെ പുതിയതുണ്ടായത് നമുക്ക് ലോകത്തറിയാം, മനുഷ്യനിർമ്മിതമായ ഒരു പ്രദേശത്ത് കൂടെ കാര്യമായി വെള്ളം കിട്ടുന്ന ഒരു വലിയ നദിയുണ്ടെങ്കിൽ, ഒരു വേറൊരു പ്രദേശം അവിടുന്ന് കുറച്ച് വെട്ടിയാൽ ഈ വെള്ളം അങ്ങോട്ട് ഒഴുക്കാൻ കഴിയുമെങ്കിൽ സംവിധാനം കാണുക. ഔ ഹബറ ബിഹ്റൻ,
ആയിരക്കണക്കിന് ആളുകൾക്ക് ഒരുപോലെ ഗുണം ചെയ്യുന്നതാണ് നദിയൊഴുക്കൽ. മൂന്നാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കിണർ കുഴിക്കലാണ്. ഏതാനും കുടുംബങ്ങൾക്ക് ഗുണം ചെയ്യുന്ന വലിയൊരു പുണ്യകർമ്മം. ഒരു സുഹൃത്ത്, ആ സുഹൃത്ത് വലിയ സമ്പന്നനൊന്നല്ല, വലിയൊരു ചെലവ് വരുന്ന ഒരു അവസ്ഥ അവന്റെ വീട്ടിലുണ്ട് താനും. ആ ചെലവ് വരുമ്പോ എല്ലാം ഖൈറും ബർക്കത്തുമായി അവസാനിപ്പിക്കാൻ വേണ്ടി മറ്റൊരാളെ സമീപിച്ചിരുന്നു. എന്നിട്ട് പറഞ്ഞു, 100,000 രൂപ പറ്റിയടിക്ക് 100,000 എടുത്ത് കൊടുക്കാൻ കഴിയുന്ന വ്യക്തിയൊന്നുമല്ല, ഒരു സംഭാവനക്കൊക്കെ പോയാൽ മാക്സിമം 5,000 രൂപ അത്ര അദ്ദേഹത്തിന്റെ കപ്പാസിറ്റി. പക്ഷെ വലിയൊരു ചെലവിലേക്ക് അദ്ദേഹം പോവുകയാണ്. അപ്പൊ അതില് ബർക്കത്തുണ്ടാവാൻ, ജീവിതത്തിൽ അത് വിജയിക്കാനെല്ലാം വേണ്ടി അതിന് ചെലവ് കാണുന്നത് പോലെ വലിയൊരു സംഖ്യ. 100,000 രൂപ ഞാൻ മാറ്റി വെക്കുന്നുണ്ട്, ഒറ്റ കാര്യത്തിന് അത് വിജയിക്കാവൂ. മിനിമം 5 കുടുംബങ്ങൾക്കെങ്കിലും ഗുണം കിട്ടുന്നത് പോലെ ഒരു പൊതു കിണർ, ബോർവെല്ലാകാം, ഓപ്പൺ വെല്ലം, എന്ത് വെല്ലോ ആവട്ടെ, അത് വേണമെന്ന് പറഞ്ഞ് ആ വ്യക്തി തന്നെ വളരെ താല്പര്യത്തോടെ മുന്നോട്ട് വന്ന് അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഇപ്പോഴുണ്ട്. ഒന്നിലേറെ സംഭവങ്ങൾ അങ്ങനെയുണ്ട്, ഒന്നല്ല ഒന്നിലേറെ സംഭവങ്ങൾ. ഇത് ഇതിന്റെ പ്രാധാന്യം, ഒരു കിണർ കുഴിച്ചു കൊടുക്കലിന്റെ പ്രാധാന്യം അറിയുന്ന ആളുകൾ ചെയ്യുന്നതാണ്. മൂന്നാമത് ഹറസൻ അസലൻ, ഒരു ഈന്തപ്പന നട്ടാൽ ഉപകാരപ്രദമായ, മനുഷ്യനെല്ലാ നിലക്കും ഗുണം ചെയ്യുന്ന ചെടികൾ നടുക എന്നത് അങ്ങേറ്റം പ്രാധാന്യമേറിയതാണ്. ഖബറകത്തേക്ക് പ്രതിഫലം മരണശേഷം വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഔ ബനാ മസ്ജിദൻ, അല്ലെങ്കിൽ പള്ളി ഉണ്ടാക്കുക. പള്ളി ഉണ്ടാക്കുക എന്നതിന് വലിയ സാമ്പത്തിക ചെലവ് വേണം. അതിന് കഴിയുന്നവർ അങ്ങനെ, അല്ലെങ്കിൽ പള്ളിയുടെ മുന്നോട്ട് പോക്കിന് സഹായങ്ങൾ നൽകുക. അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം 6-ാമത് പഠിപ്പിച്ചത് വറസ മുസ്ഹഫൻ, ഒരു ഗ്രന്ഥം അനന്തരമായി കൊടുക്കുക. നമ്മുടെ വീട്ടിൽ നമ്മൾ അനന്തരമായി കൊടുക്കുന്ന ഏറ്റവും വിലപ്പെട്ടത് ഗ്രന്ഥമാണ്. ഒരുപക്ഷെ നമ്മുടെ കുപ്പായങ്ങൾ, നമ്മുടെ വസ്ത്രങ്ങളൊക്കെ നമ്മുടെ മരണശേഷം അതൊരു വേദനിപ്പിക്കുന്ന ഓർമ്മയാണ്. ആ ഓർമ്മ ഇല്ലാതാക്കാൻ വീട്ടുകാർ ശ്രമിച്ചേക്കാം. പക്ഷെ നമ്മൾ ബാക്കി വെക്കുന്ന ഗ്രന്ഥങ്ങൾ, വിശുദ്ധ ഖുർആന്റെ പരിഭാഷകൾ ഉൾപ്പെടെ അങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ, കാലത്തേക്കുമുള്ള പ്രതിഫലം നമുക്ക് ഉറപ്പു നൽകുന്ന, കബറകത്തേക്ക് പ്രതിഫലം ഉറപ്പു നൽകുന്ന പുണ്യകർമ്മമാണ്. അതിന് അള്ളാഹുവിന്റെ പ്രവാചകൻ അവസാനം പറഞ്ഞത് തറക്ക വലതൻ, തന്റെ മരണശേഷം തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു കുട്ടിയെ ഭൂമിയിൽ ഇട്ടേച്ചു പോവുക എന്നാണ്, ഭൂമിയിൽ ബാക്കി വെക്കുക എന്നാണ്. ജിബ്രാൻ, ഖലീൽ ജിബ്രാന്റെ അതിശ്രദ്ധേയമായ ഒരു ചിന്ത ശകലമുണ്ട്. ഒരു കുഞ്ഞു ജനിക്കുമ്പോൾ അതിന് മഹത്തരമേറിയ ഒന്ന് ജനിക്കുന്നു, മാതാവ് എന്ന്. അതിനെ ഒന്നുകൂടി മാറ്റി പറയാം, ഒരു കുഞ്ഞു ജനിക്കുമ്പോൾ അതിലും മഹത്തരമേറിയ രണ്ടെണ്ണം ജനിക്കുന്നു, മാതാവും പിതാവും. കുഞ്ഞിന്റെ ജനനത്തോടെയാണ് നിങ്ങളിലെ പിതാവുണ്ടായത്, നിങ്ങളിലെ മാതാവുണ്ടായത്. ആദ്യത്തെ കുഞ്ഞു ജനിച്ചപ്പോഴാണ് നിങ്ങൾ പിതാവായത് മാതാവായത്. സ്ത്രീകൾ മാതാവാകുന്നതും പുരുഷന്മാർ പിതാവാകുന്നതും ഒന്നാമത്തെ കുഞ്ഞിന്റെ ജനനത്തോടെയാണ്. ആ കുഞ്ഞിന്റെ ജനനത്തോടെ 3 ജന്മങ്ങളൊപ്പം നടക്കുന്നു. ഒരു വ്യക്തി പിതാവായി ജനിക്കപ്പെടുന്നു, ഒരു വ്യക്തി മാതാവായി ജനിക്കപ്പെടുന്നു, ഒരു കുഞ്ഞു ഭൂമിയിലേക്ക് ചോര പൈതലായി പിറന്നു വീഴുന്നു. അത് അള്ളാഹുവിന്റെ മാത്രം ഔദാര്യമാണ്, അള്ളാഹുവിന്റെ മാത്രം കാരുണ്യമാണ്. അവൻ വിചാരിച്ചാലേ നമുക്ക് കുഞ്ഞുങ്ങൾ ലഭിക്കൂ. അവൻ വിചാരിച്ചില്ലെങ്കിൽ ഒരു ചികിത്സയും ഫലിക്കില്ല. അവൻ നൽകേണ്ടെന്ന് കരുതിയാൽ ലോകത്ത് ആർക്കും നമുക്ക് കുഞ്ഞുങ്ങളെ നൽകാനാവില്ല. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, ഇല്ലാഹി മുൽക്കു സമാവാത്തി വൽ അർദ്, ഭൂമി ആകാശങ്ങളുടെയും ഭൂമിയുടെയും അധികാരം അള്ളാഹുവിനാണ്. യഹ്ദുഖു മാ യശാ, അവൻ ഉദ്ദേശിക്കുന്നത് അവൻ പടക്കുന്നു. യഹബു ലിമ യശാഉ ഇനാഥാ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് പെൺമക്കളെ നൽകുന്നു. വ യഹബു ലിമ യശാഉ ദുക്കൂർ, ഉദ്ദേശിക്കുന്നവർക്ക് ആൺമക്കളെ നൽകുന്നു. ഔ യുസവ്വിജുഹും ദുക്രാന മൈനാസ, പെണ്ണായും ആണായും അവരെ ഇണകളായി അവൻ മാറ്റുന്നു. ചിലർ വന്ധ്യകളാകുന്നു, പ്രസവിക്കാത്തവരായി, കുഞ്ഞുങ്ങളില്ലാത്തവരായി മാറുന്നു. ഇതെല്ലാം അള്ളാഹുവിന്റെ തീരുമാനമാണ്. ആൺമക്കൾ മാത്രം കിട്ടുന്നവർ, പെൺമക്കൾ മാത്രം കിട്ടുന്നവർ, അത് ഇടകലർത്തി കിട്ടുന്നവർ, ഒരു കുട്ടിയെയും കിട്ടാത്തവർ. പിതാവിന്റെ ചില ചൂടാകലിനെ കുറിച്ച് പരാതി പറഞ്ഞ ഒരു കുട്ടിയോട് ഇന്നലെ സംസാരിച്ച ഒരു അനുഭവം ഇങ്ങനെയാണ്. മോനെ, പിതാവ് നഷ്ടപ്പെട്ട കുട്ടികളുടെ മുഖത്തേക്ക് നീ ഒന്ന് നോക്കുക, അവരുടെ ദൈന്യത, അവരുടെ നൊമ്പരം, ഉപ്പ എന്ന് വിളിക്കാൻ ജീവിതത്തിൽ ഒരാശ്രയമില്ലാത്തവരുടെ വേദന, അവരുടെ ഒരു സ്വപ്നമാണ് ചീത്ത പറയുന്ന ഉപ്പ, ദേഷ്യപ്പെടുന്ന ഉപ്പ, മക്കളില്ലാതെ കഷ്ടപ്പെടുന്നവരുടെ മുഖത്തേക്ക് നോക്ക്. ചെറിയ വൈകല്യങ്ങളെങ്കിലുമുള്ള കുട്ടിയാണെങ്കിലും, ബഹളവും പ്രശ്നവുമുണ്ടാക്കുന്ന കുട്ടിയാണെങ്കിലും, ആ കുട്ടി മക്കളില്ലാത്തവരുടെ സ്വപ്നമാണ്.
അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു തരാതെ ഒരാൾ പിതാവാകില്ല, ഒരാൾ മാതാവാകില്ല. അല്ലാഹു തരേണ്ടെന്ന് വിചാരിച്ചേ ഇല്ല. അല്ലാഹുവിന്റെ ദാനം മാത്രമാണ് നമ്മുടെ മക്കൾ. ആ മക്കൾ അല്ലാഹുവിന്റെ ദാനമാണ്. പക്ഷേ ആ മക്കൾ നമ്മൾ മരണപ്പെട്ടാൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായി മാറ്റേണ്ടത് നമ്മളാണ്. അതിനാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച നമ്മുടെ ജീവിത മാതൃക. നമ്മളൊന്ന് പറ, നമ്മുടെയൊക്കെ എത്ര പേരുടെ മാതാപിതാക്കൾ, ഉപ്പുപ്പമാർ ഉമ്മുമ്മമാർ ആറടി മണിൽ അന്ത്യുറങ്ങുന്നുണ്ട് നമ്മുടെ നാട്ടിലെ കബർസ്ഥാനികളിൽ. നമ്മുടെ മക്കളുടെ കൈപിടിച്ച്, അനിയന്മാരുടെ കൈപിടിച്ച് എത്ര പേർ പോയിട്ടുണ്ട് അവിടെ. അവരോടുകൂടി ആ ഉള്ളിൽ അകത്ത് കിടക്കുന്ന വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എത്ര പേർ ജീവിത മാതൃക കാണിച്ചു കൊടുത്തിട്ടുണ്ട്. മദ്രസയില് ഖബർ സിയാറത്ത് സുന്നത്താണ് എന്നും അത് വലിയ പുണ്യമാണ് എന്നും അത് പരലോകത്തെ ഓർമ്മിപ്പിക്കുമെന്നും. അലാ ഫസൂറുഹ ഫഇന്നഹാ തുസക്കിറുകുമുൽ ആഖിറ, നിങ്ങൾ ഖബർ സന്ദർശിക്കണം, അത് നിങ്ങൾക്ക് പരലോകത്തെ കുറിച്ച് ഓർമ്മ നൽകുമെന്നൊക്കെ പഠിപ്പിക്കാൻ ഉസ്താദിന് കഴിയും. ഉസ്താദിനെ കുട്ടികളൊക്കെ കൂടി കൂട്ടിയിട്ട് ഖബർസ്ഥാനിക്ക് പോകാൻ കഴിയില്ല. നമുക്ക് കഴിയും, നമുക്ക് അത്രേ കുട്ടികളുള്ളൂ. ഒരു ക്ലാസ്സിൽ ഒന്നിച്ചുള്ള കണ്ടമാനം മക്കളില്ല. വീട്ടിൽ ആ മക്കളുടെ കൈപിടിച്ച് ആ മദ്രസയിൽ പഠിച്ച കാര്യങ്ങളുടെ പ്രാക്ടിക്കൽ കൊടുക്കേണ്ടത് ഞാൻ നിങ്ങളുമാണ്. എവിടെ നിൽക്കുന്നു നമ്മൾ? നമ്മൾ അങ്ങനെ ഒരു പ്രാർത്ഥിപ്പിച്ച്, ഉപ്പുപ്പാക്കും ഉമ്മാക്കും വേണ്ടി മരണപ്പെട്ടവർക്ക് വേണ്ടി അങ്ങനെ പ്രാർത്ഥിപ്പിച്ച്, ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി നമസ്കാര ശേഷങ്ങളിൽ ഓർമ്മിപ്പിച്ച് പ്രാർത്ഥിപ്പിച്ച് അങ്ങനെ ഒരു ശീലം കൊടുക്കാതെ ഇവിടെ നിന്ന് കിട്ടാൻ എവിടെയാണ് നമ്മുടെ മക്കൾക്ക് കിട്ടുക? ലോകം കണ്ട വളരെ ശ്രദ്ധേയനായ ഇസ്ലാമിക ചിന്തകരിൽ, പണ്ഡിതന്മാരായ ചിന്തകരിൽ ഒരാളാണ് ഖുർറം ജാമുറാദ്. അദ്ദേഹത്തിന്റെ വളരെ ശ്രദ്ധേയമായ ഒരു പുസ്തകമുണ്ട്, വസീയത്ത് എന്നാണ് ആ ബുക്കിന്റെ പേര്. എല്ലാവരും വായിക്കേണ്ട വല്ലാത്തൊരു പുസ്തകമാണ്. ആ പുസ്തകത്തിൽ ഖുർറം ജാമുറാദ് പറയുന്നൊരു വർത്തമാനമുണ്ട്, റഹിമഹുല്ലാ, നിങ്ങൾ നിങ്ങളുടെ വാക്കുകളും പ്രവൃത്തിയും വൈരുദ്ധ്യമാകുന്നത് ശ്രദ്ധിക്കുക. നിങ്ങളുടെ മക്കൾ അത് വളരെ വേഗത്തിൽ വായിച്ചെടുക്കും, വളരെ പെട്ടെന്ന് വായിച്ചെടുക്കും. ചങ്കുറ്റുള്ള മക്കൾ മുഖത്ത് നോക്കി പറയും, അല്ലാത്തവർ ഉള്ളിയത് വെക്കും, ആ ഉപ്പാനൊക്കെ എനിക്കറിയാം, ഉമ്മാനൊക്കെ എനിക്കറിയാം, ഇതല്ലേ ഘോരം. പിന്നെ നമ്മുടെ ഒരു പ്രവർത്തനം അവരിൽ ഫലിക്കില്ല. നമ്മൾ പേടിച്ച് തൽക്കാലത്തേക്ക് അവരെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയാലും ഉള്ളിൽ നമ്മളെ കുറിച്ച് മതിക്കില്ല. നമ്മുടെ ജീവിത ഒരു വഴിക്ക വർത്തമാന ഭാര വഴിക്ക തിരിച്ചാണെങ്കിലോ, പറയുന്നത് എന്തോ അവർ പഠിക്കുന്നത് എന്തോ. നമ്മൾ പറയുന്നത് മാത്രമല്ല, അവർ പഠിക്കുന്ന ഇസ്ലാമുണ്ട് മദ്രസകളിൽ. ആ ഇസ്ലാമിൽ പെട്ടത് നമ്മുടെ വിഷയത്തിന്റെ മർമ്മമായ ഈ കുട്ടികൾ, പ്രാർത്ഥിക്കുന്ന മക്കൾ ഉണ്ടാവുക എന്നത്. അവരെ അങ്ങനെയാക്കി മാറ്റേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അത് ഉപദേശത്തിലൂടെ മാത്രമല്ല, നമ്മൾ നമുക്ക് ജന്മം നൽകാൻ കാരണമായവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും ഇവരെ പ്രാർത്ഥിപ്പിക്കുന്നതും. ഇവരുടെ ഉപ്പമ്മയാണ്, മുൻ തലമുറയാണ്. പക്ഷെ നമ്മൾ അവരോട് പറയും പ്രാർത്ഥിക്കാൻ. നമ്മൾ പ്രാർത്ഥിക്കുന്നത് മാതൃകയിലൂടെ കാണിച്ചു കൊടുക്കുന്നു. നമസ്കാര ശേഷം ജീവിച്ചിരിക്കുന്ന ഉപ്പാക്കുമ്മമാർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ അവർ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ ഖബർ സിയാറത്തിന് പോകുമ്പോൾ കൂടെ കൊണ്ടുപോയിട്ട് ആറടി മണ്ണിന്റെ അടുത്ത് വെച്ച് നമ്മുടെ ഈ മക്കളെയും അവർക്ക് വേണ്ടി അള്ളാഹുവോട് പൊറുക്കനെ തേടി പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നു. പ്രയോഗത്തിൽ കാണിച്ചു കൊടുക്കുന്നു. ഏടുകളിൽ ഉറങ്ങുന്ന പശുവല്ല ജീവിതത്തിൽ ഇറങ്ങേണ്ട യാഥാർത്ഥ്യമാണ് ഇസ്ലാം എന്ന് നാം കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കണ്ടെടുക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ അവർക്കത് ജീവിത മാതൃകയാണ്. മരണപ്പെട്ട ഉപ്പുപ്പാക്ക് വേണ്ടി, ഉമ്മുമ്മാക്ക് വേണ്ടി അത്രമേൽ അവർക്ക് മാതൃകയായി നമ്മൾ പ്രാർത്ഥന പഠിപ്പിച്ചിട്ടുണ്ട്. മദ്രസയിലെ ഉസ്താദ് ഏതോ ഒരു പിരീഡ് പഠിപ്പിച്ചത് ജീവിതത്തിന്റെ എല്ലാ പിരീഡും നമ്മൾ കൊണ്ടുപോയി പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടി അവർ പ്രാർത്ഥിക്കാതിരിക്കില്ല. അവർ പ്രാർത്ഥിച്ചിരിക്കും, ഉറപ്പായി പ്രാർത്ഥിച്ചിരിക്കും. അല്ലെങ്കിൽ ഉപ്പുമ്മയൊക്കെ മരണപ്പെട്ട വല്ലാത്ത തീക്ഷ്ണമായ ഒരു വേദനയിൽ കുറച്ച് ദിവസം ഒന്ന് പ്രാർത്ഥിക്കും, പിന്നെ അത് കഴിഞ്ഞ കഴിയും. കാരണം അവർക്ക് ഒരു ജീവിത മാതൃക നമ്മുടെ അടുത്തില്ല. നമ്മൾ കാണിച്ചു കൊടുക്കാത്ത ഒരു ജീവിത മാതൃകയും അവരിൽ നിന്നും ഉണ്ടാവണമെങ്കിൽ നമ്മൾ അവർക്ക് മാതൃകയായി കാണിച്ചു കൊടുക്കണം. ലോകത്തെ വളരെ ശ്രദ്ധേയരായ ഹദീസ് പണ്ഡിതന്മാരിൽ ഒരാളാണ് ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി. നാസിറുദ്ദീൻ അൽബാനി ഒരു ഹദീസ് സ്വഹീഹാണ് എന്ന് പറഞ്ഞാൽ, അത് ശരിയാണെന്ന് പറഞ്ഞാൽ, ഏറെക്കുറെ അംഗീകരിക്കപ്പെടുന്ന ഒന്നാണത്. ഇത്രയും ആധുനിക പണ്ഡിതന്മാർ വളരെ ശ്രദ്ധേയനാണ് ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി. നാസിറുദ്ദീൻ അൽബാനി മക്കളുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് പറഞ്ഞൊരു വർത്തമാനമുണ്ട്. ഒരു കുട്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന സൽക്കർമ്മങ്ങൾക്ക് അവന്റെ മാതാപിതാക്കൾക്ക് അതിന് തുല്യമായ പ്രതിഫലം കിട്ടും. അവന്റെ പ്രതിഫലത്തിൽ നിന്ന് ഒന്നും കുറയുകയില്ല. കാരണം മാതാപിതാക്കളുടെ പരിശ്രമമാണ്, അധ്വാനമാണ് ആ കുട്ടി. നമ്മുടെ കുട്ടിയിൽ എന്തൊക്കെ നന്മയുണ്ടോ ആ നന്മയുടെ പ്രതിഫലം നമ്മൾ മരണപ്പെട്ടു പോയാൽ നമുക്ക് കിട്ടും. നമ്മളാണ് അത് ഉണ്ടാക്കി തീർത്തതെങ്കിൽ
നമ്മളത് ആലോചിച്ച് നോക്കും, സുബൈകൾക്ക് എത്ര വലിയ ചിട്ടയുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്, കൃത്യമായി പള്ളിയിലെത്തുന്നവർ. പക്ഷെ വീട്ടിലെ 10 വയസ്സിൽ തയ്യാൻ പോകുന്ന കുട്ടി അല്ലെങ്കിൽ ആയ കുട്ടി മുതൽ ഓരോരുത്തരെയും സുബൈക്ക് പള്ളിയിലേക്ക് ഉറപ്പിക്കുന്നവർ എത്ര പേരുണ്ട്? ഉറപ്പിക്കാതെ നിന്ന് എന്റെ ജമാഅത്തും പോകുമെന്നാണ് പലരുടെയും ന്യായം. അവസാനം ഇന്ത്യ മരണപ്പെടുമ്പോൾ ആ വീട്ടിലെ ജമാഅത്ത് പോയി, സുബൈ ജമാഅത്ത്. മൂപ്പരുടെ മയ്യത്ത് എടുക്കും മുമ്പ് വീട്ടിലെ സുബൈ ജമാഅത്ത് എടുത്തു കഴിഞ്ഞു. കാരണം അവിടുത്തെ ഒറ്റയാനാണ്, ആളില്ലാതെയല്ല, കൂടെ കൊണ്ടുപോയി പഠിപ്പിച്ചിട്ടില്ല. കൊണ്ടുപോയി പഠിപ്പിക്കാത്തൊരു മാതൃകയും അവരിൽ പൂർണ്ണമായും ഫലപ്പെടില്ല എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അതിനാൽ നമുക്ക് ഈ വെക്കേഷൻ പീരീഡ് ഇതിന് കൂടി ഉപയോഗിക്കാൻ പറ്റിയ സമയമാണ്. അതിൽ തന്നെ വളരെ പ്രധാനമാണ് നമ്മൾ പറഞ്ഞു കൊടുക്കണം, നമ്മൾ മാതൃക കാണിക്കണം എന്നതോടൊപ്പം ഈ വെക്കേഷനിൽ ഇതിനുമായി ബന്ധപ്പെട്ട പല വെക്കേഷൻ ഇസ്ലാമിക് കോഴ്സുകളും നടക്കുന്നുണ്ട്. പ്രത്യേക ക്ലാസ്സുകളിൽ പഠിക്കുന്നവർക്ക്, ആൺകുട്ടികൾക്ക് വേറെ പെൺകുട്ടികൾക്ക് വേറെ അല്ലാതെ അങ്ങനെയൊക്കെ പല സ്ഥാപനങ്ങൾ നടത്തുന്നത്, സംവിധാനങ്ങൾ നടത്തുന്നത്, വിദ്യാഭ്യാസ ഏജൻസികൾ നടത്തുന്നത്, അതിലൊക്കെ കാശിറക്കിയും ചെലവഴിച്ചും നമ്മുടെയൊക്കെ മക്കളെ റെസിഡൻഷ്യലും എല്ലാത്തിനുമായി ക്യാമ്പുകളുണ്ട്. അതിലേക്കൊക്കെ പറഞ്ഞേക്കുമ്പോൾ നമുക്ക് അള്ളാഹുവിന്റെ ദീൻ ഇത്ര വലുതാണ് എന്നും അവരെ വിട്ടുപിരിഞ്ഞിരുന്നിട്ടാണെങ്കിൽ 3-4 ദിവസം അവർക്ക് ദീൻ കൊടുക്കാൻ നമ്മൾ അത്രമേൽ ശ്രദ്ധിക്കുന്നുണ്ട് എന്നും അവർക്ക് ബോധ്യപ്പെടുമ്പോൾ അതിന്റെ ഗുണം വേറെയും ഉണ്ടാവും. 1 മാസം വെക്കേഷൻ അല്ലെങ്കിൽ 2 മാസം വെക്കേഷൻ നോമ്പായിരുന്നു, കുറെ പിന്നെ കിട്ടി 1 മാസം അങ്ങനെ അങ്ങ് പോയി, അങ്ങനെ പോയി, അങ്ങനെ പോയി. അതിലെന്ത് കിട്ടി? 3 ദിവസം 4 ദിവസം ഇസ്ലാമികമായ ഒരു ക്യാമ്പിന്, ഒരു കോഴ്സിന്, അതിന് കുട്ടികൾ പങ്കെടുത്തു. കാശിറക്കി കുട്ടികളെ കൊണ്ടാക്കി, നമ്മുടെ തിരക്കിനിടയിൽ കൊണ്ടാക്കാൻ സമയം കണ്ടെത്തി, തിരിച്ചു വിളിക്കാൻ പോയി. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ കുട്ടികൾക്ക് നമ്മൾ എന്തിനാണ് ഗൗരവത്തിലെടുക്കുന്നതെന്ന് മനസ്സിലാവും. അതുകൂടി ശ്രദ്ധിക്കണം. ഇസ്ലാമികമായ വെക്കേഷൻ ക്യാമ്പുകളെയും കോഴ്സുകളെയും കൂടി ശ്രദ്ധിച്ച് നമുക്ക് സ്വന്തം മക്കളോ പെങ്ങളുടെ മക്കളോ മൂത്താപ്പാന്റെ ഇളാപ്പാന്റെ മക്കളോ ആരൊക്കെയാണോ അതിന് പറ്റിയവര്, 5-ാം ക്ലാസ്സിന് മുകളിലുള്ള കുട്ടികൾക്കൊക്കെ സാധാരണ ഉണ്ടാവാറുണ്ട്, അതിലേക്കൊക്കെ എത്തിക്കാനുള്ള ശ്രമം നമ്മൾ നടത്തണം. അപ്പോൾ അവിടെ രക്ഷിതാക്കൾക്ക് കൂടി നമ്മളങ്ങനെ ബോധം കൊടുത്ത് അവരെ കൂടി ഇതിലേക്ക് എത്തിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന പ്രതിഫലം എത്രമേൽ മഹത്തരമായിരിക്കും എന്ന് കൂടി നമ്മൾ അറിയണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. കുത്തുബ പ്രഭാഷണം IT മീഡിയ വാട്സ്ആപ്പ് ഗ്രൂപ്പ്. For more details, please contact 8547539820.